ക്രൂശിൻ്റെ ചില മർമ്മങ്ങൾ നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ചിന്തിക്കുക. ക്രൂശാണ് ഏറ്റവും വലിയ മർമ്മം അല്ലേ? ക്രൂശാണ് ഏറ്റവും വലിയ മർമ്മം. ക്രൂശ് വെളിപ്പെടുകയാണെങ്കിൽ ഉയർപ്പും തേജസ്സും നമുക്ക് വെളിപ്പെട്ട് കിട്ടും. ക്രൂശ് വെളിപ്പെടാതെ ഉയർപ്പുമില്ല, തേജസ്സുമില്ല, തേജസ്കരണവുമില്ല അല്ലേ? യേശു ക്രിസ്തുവിനെക്കുറിച്ചുള്ള വെളിപ്പാട് ശിഷ്യന്മാർക്ക് കിട്ടി. നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. എന്നാൽ അടുത്ത ചാപ്റ്ററിൽ അല്ലെങ്കിൽ അടുത്ത പാരഗ്രാഫിൽ തൻ ക്രൂശിനെ പറ്റി അവരെ അറിയിക്കുമ്പോൾ ആ സമയത്താണ് അപ്പോസ്തോലന് പത്രോസ് അപ്പോസ്തോലന് കർത്താവിനെ മാറ്റി നിർത്തിയിട്ട് ഗുരു നിനക്കങ്ങനെ ഭവിക്കരുത്, കർത്താവിൻ്റെ പ്രതികരണം സാത്താനെ എന്നെ വിട്ടുപോകും. ക്രൂശ് അവൻ വെളിപ്പെടുത്തുകയില്ല അല്ലേ? ക്രൂശ് കാരണം ക്രൂശിലൂടെ നാം പ്രാപിക്കേണ്ടതായിട്ടുള്ള ദൈവ തേജസ് അതിന് വലിയൊരു വില കൊടുക്കേണ്ടതായിട്ടുണ്ട്, നമ്മെ തന്നെ ത്യജിക്കേണ്ടതായിട്ടുണ്ട്, അല്ലാതെ അത് ലഭിക്കുകയില്ല. അതുകൊണ്ടാണ് കർത്താവിൻ്റെ ഉപദേശത്തിൽ ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ തന്നെ താൻ ത്യജിച്ച് നിഷേധിച്ച്, രണ്ട് വാക്കുകളുണ്ട്, നിഷേധിച്ച് നാൾതോറും ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കേണ്ടത് നാൾതോറും. റോമാലേഖനം 5:1-2 നമുക്ക് വായിക്കാം. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. നിരപ്പ് ദൈവത്തോട് അകന്നുകിടന്നതായിട്ടുള്ള നാമ വിശ്വാസത്താലുള്ള നീതീകരണം മുഖേന കർത്താവായ യേശു ക്രിസ്തു മൂലം ആ നിരപ്പിലേക്ക് വന്നു. എന്നിട്ട് നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മൂലം വിശ്വാസത്താൽ പ്രവേശനം ലഭിച്ചിരിക്കുന്നു. പ്രവേശനം, എൻട്രൻസ് അല്ലേ? നാം ഒന്നിൽ പ്രവേശിക്കുന്നതിന് അവിടം കൊണ്ട് അത് തീരുന്നില്ല. നമ്മൾ പ്രവേശിക്കുന്നത് അതിന് ഒരു പര്യാപ്തമുണ്ട്, ഡെസ്റ്റിനേഷനുണ്ട്. ഇപ്പം നമ്മളിവിടെ വന്നിരിക്കുന്ന ആ ഡോറ് തുറന്ന് ഇവിടെ പ്രവേശിച്ചു, ആ പ്രവേശനം കൊണ്ട് അവിടെ കാര്യം തീർന്നില്ല. പ്രവേശിക്കുന്ന ഉദ്ദേശമുണ്ട്. അപ്പോൾ പ്രവേശിച്ച് ശൂന്യതയിലല്ല പ്രവേശിച്ചാൽ, അതിനൊരു യാത്രയുണ്ട്, അതിന് ഒരു പര്യാപ്തം അല്ലെങ്കിൽ ഒരു ഡെസ്റ്റിനേഷൻ ഫൈനൽ പോയിൻ്റ് ഉണ്ട്. അതാണിവിടെ നമ്മൾ അടുത്ത വാക്യ ഭാഗം വായിക്കുമ്പോൾ, ശകലം വായിക്കുമ്പോൾ നാം ദൈവ തേജസ്സിൻ്റെ പ്രത്യാശയിൽ പ്രശംസിക്കും. ഉള്ള വിശ്വാസത്താൽ പാപമോചനം കിട്ടിയിരിക്കുന്ന ഒരുവൻ അല്ലെങ്കിൽ വിശ്വാസ സ്നാനം സ്വീകരിച്ചിരിക്കുന്ന ഒരുവന് വെറുതെ കൈയടിച്ച് പാട്ടുപാടി ലക്ഷ്യമില്ലാതെ ഇങ്ങനെ ജസ്റ്റ് ചടങ്ങിൽ കൊണ്ടുപോകുന്നതല്ല ആത്മീക ജീവിതം അല്ലേ? വിശ്വാസത്താൽ നീതീകരണ തുടക്കമാണ്, കൃപയിലേക്കുള്ള പ്രവേശനം, കൃപാമാർഗത്തിലേക്കുള്ള പ്രവേശനം. പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ആയുസ്സുണ്ട്, മുൻപിലുള്ള ഒരു ആയുസ്. നാം ഒരു ആത്മീക യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്, വ്യവസ്ഥ പ്രകാരം. ആ യാത്ര നമുക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ മുൻപിൽ ഉള്ള ദൈവ തേജസ്സിൻ്റെ പ്രത്യാശ നമ്മുടെ ഉള്ളിൽ വീഴേണ്ടതായിട്ടുണ്ട്. ആ ഈ ആയുസ്സിലെ പ്രത്യാശയുണ്ട്, നിലനിൽക്കുന്ന പ്രത്യാശയുണ്ട്. ഈ ആയുസ്സിലെ പ്രത്യാശ ദൈവ തേജസ്സിൻ്റെ പ്രത്യാശ. അപ്പോൾ നമുക്ക് എതിരായി നിൽക്കുന്ന ഒരു വലിയ ശക്തിയാണ് ഈ ആയുസ്സിലെ പ്രത്യാശ. ലോകം, ലോകത്തിൽ ആകൃഷ്ടരാകുകയാണെങ്കിൽ ദൈവ തേജസ് പ്രാപിക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് കർത്താവ് കൂടെ കൂടെ പറയുന്നത് ഞാൻ ലൗകികനല്ല, ഞാൻ ലൗകികൻ അല്ല, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനായി സ്വർഗത്തിൽ ഇരിക്കുന്നു. ഈ ലോകത്തിൻ്റെ പ്രഭു വരുന്നു, എനിക്ക് അവനുമായിട്ട് ഒരു കാര്യവുമില്ല.
ലോകരാജ്യം ദൈവവചനത്തിലൂടെ ഒരുവൻ ലഭിക്കുന്നില്ല എങ്കിൽ അവൻ ലോകരാജ്യം തന്നെ ആയിരിക്കും ജീവിക്കുന്നത്. ലോകരാജ്യം അന്വേഷിച്ച് അതെനിക്ക് മനസ്സിലായപ്പോഴാണ് എൻ്റെ ജീവിതത്തിൻ്റെ നല്ല പങ്ക് ഞാൻ ലോകരാജ്യത്തിലാണെന്നുള്ളത് മനസ്സിലായത്. നമ്മെപ്പറ്റി നമുക്ക് അറിവുണ്ടായിരിക്കും. ആത്മീകമായിട്ടുള്ള ഒരു പരിചയം ഉണ്ടായിരിക്കണം. നമ്മെപ്പറ്റി ഒരു അറിവുണ്ടായിരിക്കും. വചനത്താലും ആത്മാവിനാലും വെളിപ്പെടുവാൻ തുടങ്ങുമ്പോഴാണ്, നമ്മെ അറിയുവാൻ തുടങ്ങുമ്പോഴാണ് നമ്മളിലുള്ള നികൃഷ്ട ജീവികൾ എന്തെല്ലാമാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ആദാമ്യ മനുഷ്യൻ ഉള്ള ദൈവ തേജസ്സിൻ്റെ പ്രത്യാശയിൽ പ്രശംസ. അതുതന്നെയല്ല കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണു കഷ്ടത ക്രൂശ്. നമ്മൾ ഉദ്ദേശിക്കുന്ന കഷ്ടതയല്ല. ചിലൊക്കെ കഷ്ടത എന്നൊക്കെ പറയാം, കടബാധ്യത, വണ്ടി ഇടിച്ചു, രോഗം വന്നു. ആ ക്രിസ്തു നിമിത്തം നമുക്ക് നേരിടുന്നതായിട്ടുള്ള അവസ്ഥകൾ അല്ലേ, അത് പുറമേ എല്ലാം ഭംഗിയായിരിക്കും. ഒരു കുഴപ്പമില്ല, നല്ല വീടുണ്ട്, നല്ല കാറുണ്ട്, കുടുംബമുണ്ട്, ഇറ്റ്സ് ഓക്കെ. എന്നാൽ ക്രിസ്തുവിനെ അന്വേഷിച്ച് നമ്മൾ ഇറങ്ങുമ്പോൾ, ക്രിസ്തുവിൻ്റെ കാൽപാദങ്ങൾ പിൻപറ്റുവാനായിട്ട് നാം ഇറങ്ങുമ്പോൾ നമുക്ക് ശോധനകൾ തുടങ്ങും അല്ലേ. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ അല്ലേ. നമ്മൾ നീതിക്ക് വിശന്ന് ദാഹിച്ച് ദൈവത്തിൻ്റെ നീതി നമുക്ക് ലഭിച്ചു, നീതിയോട് ജീവിക്കാനായിട്ടുള്ള, പക്ഷെങ്കിൽ അതിന് ഒരു ഫലം നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാൻ. അത് ഭാഗ്യം. യാത്രയിൽ നമുക്ക് നേരിടുന്ന അനേക കഷ്ടതകൾ, നമ്മൾ അറിഞ്ഞും അറിയാതെയും വരുന്നതായിട്ടുള്ള വിഷയങ്ങൾ, അത് ഭാഗ്യമായിട്ടുള്ള അവസ്ഥ. അത് ക്രിസ്തു നിമിത്തം അല്ലേ, ക്രിസ്തു നിമിത്തം. അതുകൊണ്ടാണ് ഇവിടെ ഞാൻ കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നത്. അതിലൂടെയാണ് നാം സിദ്ധത, സഹിഷ്ണുത, സിദ്ധത, പ്രത്യാശ. 2 തിമൊഥി 2:10 അതിൻ്റെ 10-11 വാക്യങ്ങൾ. അതുകൊണ്ട് ക്രിസ്തു യേശുവിലുള്ള രക്ഷ നിത്യ തേജസ്സോടുകൂടെ വൃതന്മാർക്ക് കിട്ടേണ്ടതിന് ഞാൻ അവർക്കായി സകലവും സഹിക്കുന്നു. നിർത്തിക്കാട്ടോ, അവിടെ ആ വാക്യത്തിൽ നിൽക്കാം. അതുകൊണ്ട് മുകളിൽ അപ്പോസ്തലൻ്റെ അവസ്ഥ, ഞാൻ ദുഷ്പ്രവർത്തിക്കാരൻ എന്ന പോലെ ചങ്ങല ധരിച്ച് കഷ്ടം സഹിക്കും. ചങ്ങല ക്രിസ്തു നിമിത്തം, അല്ലാതെ മറ്റ് വിഷയങ്ങളിലല്ല ആ ചങ്ങല, ക്രിസ്തു നിമിത്തം. ദൈവവചനത്തിനോ ബന്ധനമില്ല. അതുകൊണ്ട് ക്രിസ്തുവേശുവിലുള്ള രക്ഷ നിത്യ തേജസ്സോടുകൂടെ വ്രതന്മാർക്ക് കിട്ടേണ്ടത്. വിശ്വാസികൾ എന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്, വ്രതന്മാർ. വ്രതന്മാർ അവർ ലൗകികരല്ല, ലോകത്തിൽ നിന്ന് രക്ഷ പ്രാപിച്ചവരാണ്. നിങ്ങൾ ലോകക്കാരായിരിക്കാതെ നിങ്ങളെ ലോകത്തിൽ നിന്ന് ഞാൻ തിരഞ്ഞെടുത്തു. ഞാൻ ലൗകികനല്ലാത്തതുപോലെ ശിഷ്യന്മാരെ പറ്റിപ്പോ അവരും ലൗകികന്മാരല്ല. ഉള്ള ക്രിസ്തുവേശുള്ള രക്ഷ നിത്യ തേജസ്സോടുകൂടെ വൃതന്മാർക്കാണ് ലഭിക്കുന്നത്. നമ്മൾ ചോദിക്കാം, നമ്മളൊരു വ്രതനാണോ? ക്രിസ്തുവിന് വേണ്ടി വ്രതമെടുത്തവരാണോ? എന്താ വ്രതമെടുക്കുക? 3-5 കാര്യങ്ങളുണ്ട്. അത് ഞാൻ തുടർന്നുള്ള വാക്യങ്ങളിലൂടെ അറിയിക്കുക. വ്രതന്മാർ, ആ വാക്ക് ഉള്ളിൽ കയറിക്കോ. വ്രതന്മാര്, സിദ്ധന്മാര്, സിദ്ധത. 11, നാം അവനോടുകൂടെ മരിച്ചു എങ്കിൽ, അവനോടുകൂടെ മരിച്ചുവെങ്കിൽ കൂടെ ജീവിക്കും, കൂടെ ജീവിക്കും. ആ സഹിക്കുന്നുവെങ്കിൽ ആ കൂടെ വാഴും. ചില സഹിക്കാൻ ചിലർക്ക് പ്രയാസം അല്ലേ, അവർക്ക് അത്ര എളുപ്പമല്ല. എന്നാൽ ഈ മർമ്മങ്ങൾ നമുക്ക് ലഭിക്കാം. കഷ്ടതകൾ, നമ്മുടെ ജീവിതത്തിൽ വരുന്നതായിട്ടുള്ള പോരാട്ടങ്ങൾ,
നമ്മുടെ ജീവിതത്തിൽ വരുന്നതായിട്ടുള്ള അനേക പ്രതികൂല അവസ്ഥകൾ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഇതെല്ലാം കാണാതെ ഉള്ളിലാക്കേണ്ട, അല്ലേ? ഉള്ളിലാക്കേണ്ട വചനം. അവനോടുകൂടെ മരിച്ചു, ക്രിസ്തുവിനോടുകൂടെ മരിച്ച എത്ര പേരുണ്ട്? മരിച്ചുകൊണ്ടിരിക്കും. മരിച്ചു എന്നൊക്കെ പറഞ്ഞാൽ വിശ്വാസം നമുക്ക് എടുക്കാം, അല്ലേ? ഇന്നത്തെ വിഷയം അതാ, ക്രിസ്തുവിനോടുകൂടെ മരിക്കുക. ചിലരൊക്കെ പറയുന്നത് എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ കൊട്ടാരമുണ്ട്, പാലസുണ്ട്, കുറേ ദൂതന്മാർ എനിക്ക് വേലക്കാരായിട്ടുണ്ട്, ഭാര്യയിൽ നിന്ന് രക്ഷപ്പെട്ടു, അമ്മായി അമ്മായി അമ്മയുടെ അടുക്കൽ നിന്ന് രക്ഷപ്പെട്ടു, പിള്ളേരിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇല്ല, കർത്താവിനോട് കൂടെ ജീവിക്കാൻ. അല്ല, നമ്മുടെ ഒരു കൊട്ടാരം ഉണ്ടാക്കിയിട്ട് അല്ലേ നമ്മൾ ഏകരായിട്ട് അവിടെ താമസിക്കാനല്ല. ഇതൊക്കെ നമ്മുടെ മിഥ്യകളാണ്. സഹിക്കുന്നു എങ്കിൽ കൂടെ വാഴും. അല്ലേ, മുൻപിലെ പോരാട്ടങ്ങൾ, പ്രയാസങ്ങൾ, പ്രതികൂലങ്ങൾ വരുമ്പോൾ സഹിച്ചോ, ഒരു പിറുപിറുപ്പും നാവിന്മേൽ പാടില്ല. അല്ലേ, നമുക്ക് ജീവിച്ചാൽ മാത്രം പോരാ, വാഴാനൂടാ നമ്മളെ വിളിച്ചിരിക്കുന്നത്. ഇതിവിടെ ഈ ഭൂമിയിലും ഇത് തന്നെയാണ് അവസ്ഥ. അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ മാത്രം ചിന്തിക്കരുത്, ഇവിടെ ഇവിടെ നാം ക്രിസ്തുവിനോടുകൂടെ മരിക്കുകയാണെങ്കിൽ, നമ്മുടെ ജഡരോ മോഹങ്ങളെ, രാഗമോഹങ്ങളോട് ക്രൂശിക്കുകയാണെങ്കിൽ, ലോകം നമ്മൾ ക്രൂശീകരിക്കപ്പെടുകയാണെങ്കിൽ, ഞാൻ ക്രൂശിക്കപ്പെടുകയാണെങ്കിൽ ക്രിസ്തുവിനോട് കൂടെ, എല്ലാം ക്രിസ്തുവിനോട് കൂടെ, വിത്ത് ക്രൈസ്റ്റ്, ഇൻ ക്രൈസ്റ്റ് എന്നൊരു സ്റ്റഡിയുണ്ട്. ക്രിസ്തുവിൽ, വിത്ത് ക്രൈസ്റ്റ്, ക്രിസ്തുവിനോട് കൂടെ. ഹല്ലേലൂയ. ക്രിസ്തുവിൽ ഇപ്പോൾ നമ്മൾ ജീവിച്ചെങ്കിൽ മാത്രമേ ക്രിസ്തുവിനോട് കൂടെ ജീവിക്കാനും ക്രിസ്തുവിനോട് കൂടെ വാഴുവാനും കഴിയൂ. നല്ല ഈസി ലൈഫ് എല്ലാവരും ആഗ്രഹിക്കുന്നു. ഇത് ഈസി ലൈഫ്. നമ്മൾ ആത്മാവിൻ്റെ സഹായത്തോടെ വചനത്തിൽ ജീവിക്കുമ്പോൾ ഈസി ലൈഫ് തന്നെയാണ്. നമുക്ക് കഷ്ടതകളുണ്ട്, പ്രയാസങ്ങളുണ്ട്, പക്ഷെ അതൊന്നും നമുക്ക് ഭാരമായിട്ട് തോന്നുകയില്ല. കാരണം നിത്യതയെക്കുറിച്ചുള്ള പ്രകാശം, നിത്യത എങ്ങനെയാണ് പ്രാപിക്കേണ്ടെന്നുള്ള വെളിപ്പാട് അത് നമുക്ക് ലഭിക്കുമ്പോൾ ഇതൊന്നും പ്രയാസമാകുകയില്ല. റോമർ 8:18 നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ച ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. ദൈവം മക്കളെക്കുറിച്ചുള്ള ഉള്ള വിഷയങ്ങളാണ് അപ്പോസ്തലൻ ഇവിടെ അറിയിക്കുന്നത്. അല്ല, ഇന്ന് നാം കാണുന്ന ഈ ഭൗമിക മേലെ ഓടുന്നതായിട്ടുള്ള ക്രിസ്ത്യാനിയെപ്പറ്റിയല്ല. ബൈബിൾ എഴുതിയിരിക്കുന്ന ആ ഒരു ആംഗിളിൽ, അതുകൊണ്ടാണ് പലപ്പോഴും പരിപൂർണരായിരിക്കുന്നു, ഏനോ അതെല്ലാം ഒരു ഫാസ്റ്റൻസിൽ കാണിച്ചിരിക്കുന്നത്. കാരണം സീരിയസ് ആയിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണിത്. ഒരു ഭാഗത്തുണ്ട് പാപികൾ, പാപികളെ രക്ഷിപ്പാനായിട്ടുള്ള മെത്തേഡുകളുണ്ട്. എന്നാൽ സത്യത്തിൽ വന്നു കഴിഞ്ഞാൽ ഇത് ഉദ്ദേശിക്കുന്നത് ഗൗരവമായിട്ട് ജീവിക്കാനുള്ള, അതുകൊണ്ടാണ് പലതും നമ്മൾ വായിക്കുമ്പോൾ ചില വന്ന് ക്രിസ്തുവിൽ നിങ്ങൾ പരിപൂർണരായിരിക്കും. അല്ലേ, കൊലോസെ ഞാൻ ഇവിടെ ഒരു മീറ്റിംഗ് നടത്തിയപ്പോൾ രച്ചായം വന്നതിനോട് പറഞ്ഞു, സീരിയസ് ആയിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതിന് അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ആൾക്കാർ വന്നു, നമ്മൾ സ്നാനപ്പെട്ടു കഴിഞ്ഞ് ക്രിസ്തുവിൽ പരിപൂർണരായിരിക്കുന്നു, അങ്ങനെ എഴുതിയിരിക്കുന്നു. അത് സീരിയസ് ആയിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരെ പറ്റിയാണ് ഇവിടെ എഴുതിയത്, ലൗകികന്മാരെ പറ്റിയല്ല. എന്നിട്ട് താഴെയോട്ടം ഉണ്ട് അതിൻ്റെ എക്സ്പ്ലനേഷൻ, എങ്ങനെയാണ് പരിപൂർണരെ ആക്കുന്നത്. അത് വായിക്കുന്നില്ല, ആ ഒരു വാക്യത്തെ നിൽക്കുക. അപ്പോൾ നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിൽ കഷ്ടങ്ങൾ സാരമില്ല. 23 വാക്യത്തിൽ, ബൈ ദ വേ, 20 വാക്യത്തിൽ സൃഷ്ടി ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൽ നിന്ന് വിടുതൽ ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കും എന്നുള്ള ആശയോടെ മായയ്ക്ക് കീഴിൽ സൃഷ്ടി. ഒന്ന്, ദ്രവത്വത്തിൻ്റെ ദാസത്വം. നമ്മളിപ്പോൾ പൊന്നുപോലെ കൊണ്ട് നടക്കുന്ന ഇതുണ്ടല്ലോ, ഈ പുറമേ ഉള്ളത്, ഇത് ദ്രവിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ജീവിക്കുകയാണെങ്കിൽ അവനെപ്പോലെ ഭോഷനായ ഒരു ക്രിസ്ത്യാനി. ഞാൻ ദൈവവൈദൽ എന്ന് പറയുകയല്ല, ക്രിസ്ത്യാനി എന്നൊരു വാക്കവിടെ ഉപയോഗിക്കുന്നു. ക്രിസ്ത്യാനി ആർക്കും വേണമില്ല,
ദൈവം ഇതിൽ വ്യത്യസ്തമാണ്. തേജസ്സാകുന്ന സ്വാതന്ത്ര്യം, അവിടെയാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. ഫൈനൽ ഫൈനൽ റിഡംഷൻ. എന്നിട്ട് 23, ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമം നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിന് കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു. പ്രൈസ് ഗോഡ്. അപ്പോൾ ആത്മാവെന്ന ആദ്യദാനം, അതാണ് നമ്മുടെ പരിശുദ്ധാത്മ സ്നാനത്തിലൂടെ ആത്മാവ് വന്ന് നമ്മിൽ വസിക്കുന്ന അത് ആദ്യദാനമാണ്. ദാനത്തിൽ നിന്നാണ് പിന്നെ ദാനങ്ങൾ ധാരാളമായിട്ട് ലഭിക്കുന്നത്. എന്നാൽ നമ്മളുടെ അവസാനത്തെ ഏനോ ഭാഗ്യകരമായിട്ടുള്ള അവസ്ഥയാണ് തേജസ്കരണം. അവിടെയാണ് പുത്രത്വ സൺഷിപ്പ് എന്നുള്ള ആ പൂർണ്ണതയിലേക്ക് നാം വരുന്നത് അല്ലേ. ഇപ്പോൾ പുത്രന്മാരായിട്ട് നമ്മൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. തേജസ്സിനെ പറ്റി നല്ലൊരു ബോധമുണ്ടാകണം, അല്ലെങ്കിൽ നമ്മൾ ഭൗമികരായിട്ട് ലൗകികരായിട്ട് ഈ ലോകത്തിൽ ജീവിക്കും. മാംസരക്തങ്ങൾക്ക് ദൈവരാജ്യം അവകാശമാക്കുവാൻ കഴിയുകയില്ല അല്ലേ. വെറും ലൗകികരായിട്ട് ജീവിക്കുന്ന ക്രിസ്ത്യാനികളിനോ അവർക്ക് ദൈവരാജ്യം ഈ തേജസ് ലഭിക്കുകയില്ല. അവരുടെ അവസാനം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ വചനപ്രകാരം ഈ തേജസ് എന്നുള്ള ആ പദവിയിലേക്ക് അവർക്ക് വരുവാൻ കഴിയുകയില്ല. അവിടെ റോമാലേഖനം 5 നാം ദൈവ തേജസ്സിൻ്റെ പ്രത്യാശയിൽ പ്രശംസിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം കഷ്ടത സഹിഷ്ണുതയും, സഹിഷ്ണുത സിദ്ധതയും, സിദ്ധത പ്രത്യാശയും. 2 തിമോത്തിയോസ് 2:10-11 അവനോടുകൂടെ മരിച്ചു എങ്കിൽ അല്ലേ, അവനോടുകൂടെ സഹിക്കുന്നു എങ്കിൽ, അപ്പം സഹിക്കണമെങ്കിൽ നമ്മുടെ അന്ത്യശ്വാസം വലിക്കുന്നതിൻ്റെ കാര്യമല്ല മരണം എഴുതിയിരിക്കുന്നു. എബ്രായർ 2:9-10 എങ്കിലും ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിപ്പാൻ ആസ്വദിക്കുന്ന എത്ര പേരുണ്ട്? നമുക്കൊന്നും ആയിട്ടില്ല. ഞാൻ തന്നെ നോക്കുമ്പോഴേ അല്ലേ ഒരുപാട് നിന്നെയും പരിഹാസവും ദൂഷിയും ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷേ അല്ലേ അതൊന്നും ഒരു ഭാരമായിട്ട് ഇതുവരെയും വന്നിട്ടില്ല. അത് ഈ മർമ്മങ്ങൾ നമുക്ക് വെളിപ്പെടാൻ തുടങ്ങുമ്പോഴാണ് വാ ആസ്വദിക്കുന്നതിന് കാര്യം തന്നെ മുൻപിൽ വച്ചിരിക്കുന്ന അല്ലേ. ദൈവകൃപയിൽ എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിപ്പാൻ ദൂതന്മാരിലും അല്പം ഒരു താഴ്ച വന്നവനായ യേശു മരണം അനുഭവിച്ചതുകൊണ്ട് അവനെ മഹത്വവും ബഹുമാനവും അണിഞ്ഞവനായി നാം കാണും. മഹത്വം ബഹുമാനം ലഭിക്കണമെങ്കിൽ ഈ പാതയിലൂടെ പോയാലേ ഒക്കത്തു അല്ലേ. ഈ പാതയിലൂടെ പോയാലേ ഒക്കത്തു അല്ലേ ലഭിക്കുക. അതുകൊണ്ടാണ് താനത് ആസ്വദിച്ചത്. അതെ, ഇബ്രായീലിന് 12-ാമത്തെ അധ്യായത്തിലെ വാക്യം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. 2:12 വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. യേശുവിനെ നോക്കുക, ഈ പാതയിലൂടെ കടന്നുപോയ യേശുവിനെ നോക്കുക. നമ്മളും ആ പാതയിലൂടെ തന്നെയാണ് പോകേണ്ടത്. വായിച്ചാട്ട്, തൻ്റെ മുൻപിൽ വച്ചിരുന്ന സന്തോഷം ഓർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവ സിംഹാസനത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുകയും ചെയ്തു. സിംഹാസനത്തിൻ്റെ വലത്ത് ഭാഗം, അവിടെ ചെല്ലണമെങ്കിൽ ഈ പാതയിലൂടെ പോയാലേ ഒക്കത്തുള്ളൂ. ക്രൂശിൻ്റെ പാതയിലൂടെ പോയാലേ ഒക്കത്തുള്ളൂ. മുൻപിൽ വച്ചിരുന്ന സന്തോഷം, തിരിച്ചു വരാം. 2:10 സകലത്തിനും ലാക്കും സകലത്തിനും കാരണഭൂതനുമായവൻ അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുന്നു. അനേക പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ അവരുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തം ആയിരുന്നു. തേജസ്സിലേക്ക് നടത്തുമ്പോൾ ഓൾറെഡി തേജസ്സിലേക്ക് പോയ രക്ഷാനായകൻ, കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനായ രക്ഷാനായകൻ നമ്മെ നടത്തുന്നത് എങ്ങനെയാ? കാരണം തേജസ് ലഭിക്കണമെങ്കിൽ ഈ പാതയിലൂടെ പോ, ക്രൂശിൻ്റെ പാതയിലൂടെ പോയാലേ ഒക്കും. ക്രൂശിലെ പാത നമുക്ക് വെളിപ്പെട്ട് കിട്ടണം. എന്താണ് ഈ ക്രൂശിൻ്റെ പാത? നമുക്ക്
വചനത്തിലൂടെ വെളിപ്പെടുക മാത്രമല്ല അനുഭവങ്ങളിലൂടെ ക്രിസ്തു നിമിത്തം അതോർത്തുവാണ്. അല്ല നമ്മൾ പോയി ഏടാകൂടങ്ങളിൽ ചാടി ഏനോ ഓരോ അവസ്ഥകൾ ഉണ്ടാക്കുന്നതല്ല, ഇത് ക്രിസ്തുവിന് വേണ്ടി നിൽക്കുമ്പോൾ, ദൈവരാജ്യത്തിന് വേണ്ടി നിൽക്കുമ്പോൾ, സത്യത്തിന് വേണ്ടി നിൽക്കുമ്പോൾ. ഹല്ലേലൂയ. അന്നേരം ആ ജീവിതത്തിൽ നേരിടുന്നതായിട്ടുള്ള കഷ്ടതയുടെ അവസ്ഥ, അതിലൂടെയാണ് നമ്മെ ആ പെർഫെക്ഷനിലേക്ക്, പൂർണ്ണതയിലേക്ക് തികഞ്ഞവരാക്കുക. അതൊരു പ്രിൻസിപ്പിളാണ്. ഒരു വാക്യം കൂടെ ആ പ്രിൻസിപ്പിൾ പ്രൂവ് ചെയ്യാൻ തരാം. നമുക്കറിയാവുന്ന എബ്രായലൻ 5:8-9, പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ച് തികഞ്ഞവനായി തന്നെ അനുസരിക്കുന്ന ഏവർക്കും നിത്യരക്ഷയുടെ കാരണഭൂതനായി തീർന്നു. തന്നെ അനുസരിക്കുന്ന ഏവർക്കും. അപ്പോൾ ഈ പാതയിലൂടെ നമ്മെ കർത്താവ് നടത്തുമ്പോൾ ഒരു ചോദ്യവും ചോദിക്കാതെ, ഒരു പിറുപിറുപ്പും കൂടാതെ അനുസരണയോട്, കർത്താവിൻ്റെ പാതയാണ്, കർത്താവ് നടത്തുന്ന വഴിയാണ് എന്നുള്ളത് മനസ്സിലാക്കി സഞ്ചരിക്കുന്ന അവരാണ് നിത്യരക്ഷയുടെ നിത്യരക്ഷയ്ക്ക് പാത്രീഭൂതന്മാരായിട്ട് തീരുന്നത്. 2 Cor 4:16, അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും ഞങ്ങളുടെ അകമേ ഉള്ളവൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു. നൊടിനേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിൻ്റെ നിത്യകനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. കാണുന്നതിനെയല്ല കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. ആത്മീക വളർച്ചയുടെ ഒരു വലിയ ലക്ഷണമാണ് കാണുന്നതിൽ നിന്ന് കാണാത്തതിലേക്ക്, ദൃശ്യമായതിൽ നിന്ന് അദൃശ്യമായത്. അല്ലേ? അപ്പോൾ അത് അദൃശ്യമായത് നമുക്ക് വെളിപ്പെടുവാൻ തുടങ്ങുമ്പോൾ ദൃശ്യമായതിന് വലിയ വിലയില്ല. ഇവിടെ കൊട്ടാരമായാലും വലിയ വില കൂടിയ കാറായാലും വസ്ത്രമായാലും നമുക്കതിലൊരു പാഷനുമില്ല. ഈ ആത്മീയ വളർച്ചയിൽ അത് ലഭിക്കുന്നു. അപ്പോൾ ഈ പുറമേ ഉള്ളതിനെ അല്ല നാം കാണുന്നത്, അകമേ ഉള്ളതിനെയാണ്. അല്ലേ? പുറമേ ഉള്ളതിനെ അല്ല, അകമേ ഉള്ളതിന്. കാരണം പുറമേ ഉള്ളത് താൽക്കാലികം, അകമേ ഉള്ളതാണ് നിത്യം. അല്ലേ? ഇപ്പം നമുക്കറിയാമോ, നമ്മൾ ദൈവമക്കളെന്ന് പറയുന്ന ഒരു വലിയ കൂട്ടം പുറമേ ഉള്ളതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അല്ലേ? ഞാൻ പലപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, നമ്മൾ ഉടുത്തൊരുങ്ങി ഒത്തിരി സമയമെടുക്കുന്നുണ്ട് പലർക്കും. അത്രയും സമയമെങ്കിലും ദൈവവചനം വായിച്ചിരുന്നെങ്കിൽ നമ്മളെ തന്നെ ശോധന ചെയ്യാം. അല്ലേ? നമ്മൾ ദൈവീക കാര്യങ്ങൾ നമ്മുടെ അകത്തെ മനുഷ്യന് വേണ്ടിയാണ് കൂടുതൽ സമയം നാം വേർതിരിക്കുന്നത് അതോ പുറമേയുള്ള? ഞാൻ ദിനചര്യകളൊന്നും ഇതിനകത്ത് കൂട്ടിയിട്ടില്ല. എന്നാൽ നമ്മൾ അകമേ ഉള്ളവനെപ്പറ്റി നല്ല ബോധം വരാൻ തുടങ്ങണം. മറ്റേതെല്ലാം ചെയ്യണം, നമുക്ക് ആവശ്യമാണ്, ദിനചര്യകളെല്ലാം ആവശ്യമാണ്. കാരണം നമ്മുടെ അകമേ ഉള്ളവൻ നാൾക്കുനാളെ പുതുക്കം പ്രാപിക്കുന്നു. നാൾക്കുനാൾ ആത്മീയ വർദ്ധ, അകമയുള്ളവൻ വളരുമ്പോഴാണ് പുറമേയും അത് പ്രത്യക്ഷമാകുന്നത്. അപ്പോഴാണ് നമ്മുടെ കണ്ണിൻ്റെ നിയന്ത്രണം, നാവിൻ്റെ നിയന്ത്രണം ഇതെല്ലാം സംഭവിക്കുന്നത്. ഒരു നിയന്ത്രണമല്ല, ജീവിത സ്വഭാവത്തിലേക്ക് വരുന്നത് അകമയുള്ളവൻ വളരുമ്പോഴാണ്, നാൾക്കുനാൾ. അല്ലേ? അപ്പോൾ നാവിൻ്റെ ആ സ്പീഡ് കുറയുന്നു, പുറമേയുള്ളവൻ ക്ഷയിക്കുന്നു എന്ന് പറഞ്ഞതാണ്. ചില കുറച്ച് ക്ഷീണിക്കും, കുറേ വർഷം ഒത്തിരി ക്ഷീണിച്ചു അല്ല, ഓ ഞങ്ങളുടെ പുറമേയുള്ളവന് ക്ഷയിക്കുന്നു, അകമേയുള്ളവൻ ഓ അല്ല, നമ്മുടെ മസിൽ കുറയുന്ന കാര്യമല്ല അവിടെ എഴുതിയിരിക്കുന്നത്, മുടി നരിക്കുന്നതും അല്ല. പ്രൈസ് ഗോഡ്. അല്ലേ? നമ്മുടെ ഈ ഇന്ദ്രിയങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ എല്ലാം ശക്തി ആണ് ഇന്ദ്രിയജയ.
കാരണം അത് ആ ആ ജീവിതത്തിലേക്ക് വരണമെങ്കിൽ ആകമേ ഉള്ളത് അല്ലേ. ചിലർ പറയും ഓ പുറമേ ഒന്നും നോക്കേണ്ട കാര്യമില്ല, ആകമേ അങ്ങ് ശരിയായ മതി, ഇത്രയും പോഷത്വം അല്ലേ. അകമേ വളരുകയാണെങ്കിൽ പുറമെയുള്ളവൻ ക്ഷയിക്കാം അല്ലേ, അവൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് ശക്തി കുറയാൻ തുടങ്ങും, അവൻ്റെ ആകർഷണതയ്ക്ക് ശക്തി കുറവാൻ തുടങ്ങും അല്ലേ. ഓ ഹല്ലേലൂയ. ഇതൊന്നും നമ്മൾ പിടിക്കരുത്, രുചിക്കരുത്, തുടരുത്, ഒന്നും നിയമം വേണ്ട, നിയമിട്ട് നടക്കുകയുമില്ല അല്ലേ. കൊലോസ്ലേനത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്, എത്ര നിയമമിട്ടാലും സംഭവിക്കും, ഒറ്റ മാർഗമേ ഉള്ളൂ. അകമേയുള്ളവൻ ബലപ്പെടണം, വളരണം, ശക്തി പ്രാപിക്കണം, ആത്മമനുഷ്യൻ അല്ലേ. അതിലൂടെ മാത്രമേ പുറമേ ഉള്ളവൻ ക്ഷയിക്കത്തുള്ളൂ. തേജസ്സിൻ്റെ നിത്യകാലം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവ. കാണുന്നതിനെയല്ല, കാണാത്തതിനെ അത്രയും ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്. കാണുന്ന താൽക്കാലികമായി, കാണാത്തത് നമുക്കറിയാം. നമ്മുടെ മുഖം കാണാം നമുക്ക്. തേജസ്സിൻ്റെ നിത്യകാലം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. കാണുന്നതിനെയല്ല, കാണാത്തതിനെ അത്രയും ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്. കാണുന്ന താൽക്കാലം കാണാത്ത ഈ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് വരാമത്തിൽ കാണാത്ത കാര്യം അല്ലേ. അദൃശ്യമായിട്ടുള്ള അദൃശ്യമാ റിയൽ, ഞാൻ പല പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ദൃശ്യമ മായ, ഫ്ലീറ്റിംഗ് എന്നൊരു വാക്കാണ്. നമ്മളിന്ന് പ്രഭാത മനോഹരം, അല്പം കഴിയുമ്പോൾ ഇത് പോയി, പിന്നെ സന്ധ്യയാകുന്നു, ആ ദിവസം പോയി, താൽക്കാലികം അല്ലേ. നാളേക്ക് വേണ്ടി നമ്മൾ നോക്കിയിരിക്കുകയാണ്, നാളെയും താൽക്കാലികം. എന്നാൽ നിത്യമായിട്ടുള്ള, അവിടെ ടൈം ഇല്ലെന്നാണ് പറയുന്നത്, നിത്യതയിൽ ദിസ് നോ ടൈം. ആ ടൈം ഇല്ലാത്തത് കൊണ്ടാണ് അവിടെ നമ്മൾ പ്രായമാകുന്നില്ല അല്ലേ. ടൈം ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് നാം ഏജ് ഏജിങ്. അവിടെ നിത്യമാണ്, എല്ലാം നിത്യമാണ്. അതിനെയാണോ നാം നോക്കിക്കൊണ്ടിരിക്കുന്നത്, അത് കാണുവാൻ നമ്മുടെ കണ്ണുകൾ തുറക്കണം. തേജസ് മൈ ലോർഡ്, ഇത്രയും വാക്യങ്ങൾ ക്രൂശിൻ്റെ ചില മർമ്മങ്ങൾ. റോമാലേഖനം 1:5 വാക്യം, ജഡം സംബന്ധിച്ച് ദാവീദിൻ്റെ സന്തതിയിൽ നിന്ന് ജനിക്കുകയും മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കിയാൽ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രനെന്ന് ശക്തിയോട് നിർണയിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നവനാലല്ലോ. മതി, ജഡം സംബന്ധിച്ച് ദാവീദിൻ്റെ സന്തതിയിൽ നിന്ന് ജനിക്കുക, ജഡത്തിൽ നിന്ന് ജനിച്ചത്, മരിച്ചിട്ട് ഓ ഉയർത്തെഴുന്നേൽക്കുകയാണ്. മരിച്ചെങ്കിൽ മരണത്തോടുകൂടെ മാത്രമേ ഉയർപ്പുള്ളൂ. മരിച്ച് മരണം അത്യാവശ്യം, അതൊരു പ്രിൻസിപ്പിൾ. ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകും അല്ലേ, അത് അതിനൊരു ഉയർപ്പുണ്ട്. ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുമ്പോൾ അത് മണ്ണിന് മുകളിൽ വരുന്നു, ദാറ്റ്സ് റെസറക്ഷൻ. മരിച്ചിട്ട് ഉയർത്തിരുന്നേൻ, അത് ചാകുന്നില്ല എങ്കിൽ ഉയർപ്പില്ല. ഉയർപ്പെന്ന് പറയുമ്പോൾ ജീവൻ എന്നുള്ളത് ഓർത്തു, ഉയിരിൽ നിന്നാണ് ഉയർപ്പ്, ജീവൻ. ഉയർത്തെഴുന്നേൽക്കയാൽ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്ര അത് കണക്ട് ചെയ്യാൻ കഴിയുമോ? നമ്മുടെ ജീവന, നമ്മുടെ ജീവിതമാണ്. ക്രിസ്തുവിനോട് കൂടെ മരിച്ച് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന ദൈവമക്കൾ, മരിച്ചാലേ ഒക്കത്തുള്ളൂ.
മരിക്കാതെ ഉയർപ്പില്ല. ക്രിസ്തുവിനോടുകൂടെ മരിച്ചല്ലേ ഒന്നും, അല്ലാതെ ക്രിസ്തുവിനോടുകൂടെ ഉയർപ്പ് ഇല്ല. അങ്ങനെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന വീണ്ടും ജനിച്ചിരിക്കുന്ന ദൈവമക്കള് പിന്നെ വിശുദ്ധ ആത്മാവുമായിട്ടൊരു സംബന്ധം ഉണ്ടാകേണ്ടിയിരിക്കും. വിശുദ്ധിയുടെ ആത്മാവുമായിട്ട് സംബന്ധം അല്ലേ. മരണത്തിന് മുൻപ് പാപവുമായിട്ടായിരുന്നു സംബന്ധം. അപ്പോൾ മരിക്കുക എന്നൊരു പാപ സംബന്ധമായി മരിക്കുന്നവരാണ് വിശുദ്ധിയുടെ ആത്മാവുമായിട്ടുള്ള സംബന്ധത്തിലേക്ക് വരുന്നത്. ഭർത്താവ് മറ്റേ പാപമായിരുന്നു നമ്മുടെ ഭർത്താവ് സംബന്ധം. എന്നാൽ ക്രിസ്തുവിനോടുകൂടെ മരിച്ച് ക്രിസ്തുവിനോടുകൂടി ഉയർത്തെഴുന്നേറ്റവന് അവനൊരു പുതിയ സംബന്ധത്തിലേക്ക് വരികയാണ് വിശുദ്ധിയുടെ ആത്മ. ആദ്യദാനം ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്നു നമ്മുടെ ശരീരത്തിന് വീണ്ടെടുപ്പ് പുത്രത്വം. ഇവിടെ ദൈവ പുത്രൻ എന്ന ശക്തിയോട് നിർണയിക്കപ്പെടുക. റോമാ ലേഖനം ഈ ദൈവ തേജസ്സിലേക്ക് നമ്മളെ കൊണ്ടുവരുന്ന ഒരു എൻ്റെ പ്രാരംഭം. എട്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ ദൈവതേജസ് കാണും. അപ്പോൾ ആ ലേഖനത്തിൻ്റെ ഒരു സംക്ഷിപ്തമാണ് ആ ഒരു വാക്യം. ഇതാദ്യജാതന അല്ലേ, നമ്മൾ ഒരുവിധം ആദ്യജാതന്മാർ. നമ്മുടെ പുത്രത്വമായത് ബേസിക്കലി, നമ്മുടെ പുത്രത്വം കൂടാ. മരിച്ചില്ലെങ്കിലോ ഉയിരില്ല, ഉയിർപ്പ്. ഉയിരില്ലെങ്കിലോ, ഉയിരില്ലെങ്കിൽ ജീവനില്ല. ഈ കോണ്ടെക്സ്റ്റിൽ വിശുദ്ധിന് ആത്മാവുമായിട്ട് സംബന്ധമില്ല അല്ലേ. ആരുമായിട്ട് അപ്പോഴും സംബന്ധം പാപവുമായിട്ട്. സ്നാനപ്പെട്ടോ? സ്നാനപ്പെട്ടു. ഓർത്തോളം വീട് ജനിച്ചെന്ന് വിചാരിച്ചു, ഉയിരുണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പോഴും ആരുമായിട്ട് സംബന്ധം പാപമായിട്ട്. ഓ മൈ ലോർഡ്. അപ്പോൾ ഈ വാക്യത്തിന് അടിസ്ഥാനം ദൈവപുത്രൻ, ദൈവപുത്രന്മാരെന്നുള്ള ആ റിയാലിറ്റിയിൽ വരുമോ, ഇതാണ് ചോദ്യം. ഞാൻ തന്നെ വരുമോ ഇല്ലയോ എന്നൊന്നും പറയുന്നില്ല. നിങ്ങളുടെ മുൻപിൽ നിങ്ങൾ ചിന്തിക്കാനായിട്ട് അങ്ങനൊരു കാര്യം ഞാൻ പറയുന്നതേ ഉള്ളൂ. ഇനി നിങ്ങൾ ചിന്തിച്ച് നിങ്ങളുടെ കൺക്ലൂഷൻ എത്തിക്കുക. പ്രാർത്ഥനയുണ്ട്, ഇത് ഗൗരവമാണ് അല്ലേ. ഇതിനകത്തൊരു ആത്മീക വ്യവസ്ഥയുണ്ട് ദൈവത്തെ ദൈവപുത്രന്മാരാകുവാൻ അല്ല, ദൈവ തേജസ് പ്രാപിപ്പാൻ വചനത്തിനൊരു വ്യവസ്ഥയുണ്ട്. എടാ ഒരു കറി വെക്കുന്നതിന് വ്യവസ്ഥയുണ്ട് അല്ലേ. ആ വ്യവസ്ഥ തെറ്റിക്കുകയാണെങ്കിൽ വേറൊന്നായിട്ടത് തീരും. ഓ ഹല്ലേലൂയ. ഈ മോട്ടർ ഓടിക്കാൻ ഇപ്പോൾ അത് കിടന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, അതിനൊരു വ്യവസ്ഥയുണ്ട്. മോട്ടറുണ്ട്, പക്ഷേ ഓയിലില്ലെങ്കിൽ അതിവിടെ പ്രകാശം കൊണ്ടുവന്ന ഒരുപാട് കണക്ഷൻസ്, ഒരുപാട് വയറാണ്, ഇത് മുഴുവൻ വയറാണ്. അതില്ല എങ്കിൽ അത് കിടന്ന് കുടുകൂടെ വെക്കത്തേ ഉള്ളൂ അല്ല. നമ്മൾ വെറുതെ കുടുകൂടെ വെച്ചാലൊന്നും ദൈവപുത്രന്മാരാകുകയല്ല, ഇതിനകത്ത് വ്യവസ്ഥയുണ്ട്. ഇത് ഗൗരവമാകുക ദൈവമേ. എന്നോട് ചിലപ്പം എന്നോട് എന്ന് പറഞ്ഞാൽ അനേക സംസാരിച്ചാണ് ഞാനിത് പറഞ്ഞു പോകും. എന്നാൽ എന്നോട് സംസാരിക്കാൻ തുടങ്ങുമ്പോഴാണ് ഇത് ഗൗരവം. അതുകൊണ്ട് ഞാൻ വളരെ സ്ലോ ആയിട്ട് പോകുന്നത്. ഞാനിപ്പോഴത്
ഒന്ന് സംഗ്രഹിക്കുകയായിരുന്നു ഉള്ളിൽ. അതുകൊണ്ട് ഞാൻ വളരെ സ്ലോ ആയിട്ട് പോകും. രണ്ട് തിമത്തി 2:8, ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം. ഒരാൾ പറയുകയാണ് റോമാലേഖൻ ഇപ്പം വായിച്ചത് യേശുവിനെ പറ്റി പറയുന്ന, അത് നമ്മളുമായിട്ട് എന്താ ബന്ധം? എന്നാൽ ഇവിടെ അതാ സെയിം ആലോചന നമ്മളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളു, അതാകുന്നു എൻ്റെ സുവിശേഷം. ചുമ്മാ അങ്ങ് ഓർത്താൽ മതിയോ? എന്തിനാണ് ഓർക്കാൻ പറയുന്നത്? കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ ജീവിതവും ഇത് തന്നെ. എന്നെ അനുഗമിക്ക എന്ന് യേശു വിളിക്കുമ്പോൾ ഈ ജീവിതം അനുഗമിക്കുവാനായിട്ടാണ് വിളിക്കുന്നത്. എന്നിട്ടാണ് പറയുന്നത്, എൻ്റെ സുവിശേഷം അത് അറിയിക്കുന്നതിൽ ഞാൻ ദുഷ്പ്രവർത്തിക്കാരൻ എന്ന പോലെ ചങ്ങല ധരിച്ച് കഷ്ടം സഹിക്കും. ദൈവവചനത്തിനോ ബന്ധനമില്ല. അതുകൊണ്ട് ക്രിസ്തുയേശുവിലെ രക്ഷ നിത്യ തേജസ്സോടുകൂടെ വൃദ്ധന്മാർക്ക് കിട്ടേണ്ടതിന് ഞാൻ അവർക്കായി സകലവും സഹിക്കുന്നു. നാം അവനോടുകൂടെ മരിച്ചു എങ്കിൽ കൂടെ ജീവിക്കും, സഹിക്കുന്നു എങ്കിൽ കൂടെ അവിടെ. ഇപ്പൊ ക്ലിയർ ആയോ? എല്ലാം ഈസി ആയിട്ട് പോകാൻ നോക്കുക അല്ലേ? മരിച്ചല്ലേ ഒക്കത്തുള്ളൂ. ഇനി മരിക്കണമെന്ന് മരിക്കണമെന്നുള്ള ചിന്ത ഇപ്പം എത്ര പേരെ ഭരിക്കുന്നുണ്ട്? ഓൾറെഡി നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞ് ഇന്നൊക്കെ മരിച്ചല്ലേ ഒക്കത്തുള്ളൂ. താങ്ക് യു, പ്രൈസ് ഗോഡ്. കൂടെ ജീവിക്കണം, കൂടെ വാഴുകയും വേണം. സ്തോത്രം. ഓ മേൻ, ഹല്ലേലൂയ. ഇനി നമുക്ക് ചെറുതായിട്ട് കർത്താവിൻ്റെ ഉപദേശങ്ങളിലേക്ക്, ലൂക്കോസ് 9 നമുക്കെല്ലാം അറിയാവുന്ന വാക്യങ്ങളാണ്. എന്നാൽ ഈ അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ വാക്യങ്ങൾക്ക് ശക്തി കൂടും. ലൂക്കോസ് 9:23, പിന്നെ അവൻ എല്ലാവരോടും പറഞ്ഞത്, എന്നെ അനുഗമിപ്പാൻ ഒരുത്തൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് നാൾതോറും തൻ്റെ ക്രൂശ് എടുത്തും കൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. അനുഗമിക്കുക. ഇപ്പോൾ ക്രൂശിലേക്കുള്ള ഒരു യാത്ര നമ്മൾ പാടുന്നുണ്ട്. ഐ ഹാവ് ഡിസൈഡഡ് ടു ഫോളോ ജീസസ്, ദ ക്രോസ് ബിഫോർ മീ, ദ വേൾഡ് ബിഹൈൻഡ് മീ. എന്നാൽ തന്നെ തന്നെ നിഷേധിച്ചല്ലേ അല്ലേ? മറ്റ് മത്തായി സുവിശേഷം തന്നെ തന്നെ ത്യജിക്കുക. ക്രൂശം എടുക്കണം, നമ്മുടെ ക്രൂശ്. നാൾതോറും എന്നെ അനുഗമിക്കട്ടെ. അപ്പോസ്തലൻ ഗലാത്യ ലേഖനത്തിലാണെന്ന് തോന്നുന്നു, ഞാൻ ദിവസേന മരിക്കും. കാരണം ലൗകിക മേഖലയിൽ നമ്മളെ ജീവിപ്പിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട് അല്ലേ? നമ്മൾ ആ സോൾ മാൻ അല്ലെങ്കിൽ സോൾ ലൈഫ്, പ്രാണൻ, ചട്ടമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം, ഒരുപാട് ശക്തികളുണ്ട്. അപ്പോൾ അതിനെ മരിപ്പിക്കണമെങ്കിൽ, ദിനംതോറും മരിപ്പിക്കണമെങ്കിൽ ദിനംതോറും ക്രൂശെടുത്തല്ലേ. എന്താണ് ക്രൂശ്? ഞാൻ ഒന്നുകൂടെ ഊന്നി പറഞ്ഞാൽ ക്രൂശിൻ്റെ വചനം, ക്രൂശിൻ്റെ വചനം. നമ്മോടെപ്പോഴും ഓർപ്പിച്ചുകൊണ്ടിരിക്കണം, ആത്മാവിൻ്റെ അനുസരണയിൽ ജീവിക്കുക എന്നുള്ളത് ക്രൂശിൻ്റെ ജീവിതമാണ്, ക്രൂശിൻ്റെ പാതയാണ്. നമുക്കൊന്നും ചെയ്യാനൊക്കത്തില്ല, നമ്മളെല്ലാം നിഷേധിച്ചാലേ ഒക്കത്തു. ഇതാണ് മരണം അല്ലേ? ഇപ്പം ഒരാൾ വന്നു ലാർസ് നമ്മുടെ തല വിട്ടുകയാണെങ്കിൽ അത് പണ്ട് സഡൻ ഡെത്ത്, സഡൻ ഗ്ലോറി എന്ന് പറയുന്ന പോലെ അത് തീർന്നു.
അത് ഈസിയാ. അതിലൊക്കെ കട്ടിയായിട്ടുള്ളൊരു ജീവിതമാണ് ദിനംതോറും ക്രൂശ് എടുത്തുകൊണ്ട് യേശുവിനെ, യേശുവിൻ്റെ ജീവിതം അനുഗമിക്കുക എന്നുള്ളത്. ഇത് നമ്മൾ ആസ്വദിക്കുന്ന ഒരു മേഖലയിലേക്ക് വരണം അല്ലേ. ആദ്യമൊക്കെ അല്പം പ്രയാസമായിരിക്കും, എന്നാൽ ഞാൻ ആ ഇന്ദ്രിയ ജയം എന്നുള്ള മേഖലയിൽ കൂടുതലായിട്ട് അവിടെ ഞാൻ ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നു. ഇന്ദ്രിയ ജയം, കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് രുചികരമായത് ഈ ലോകമാണ്. ആദാമ്യ മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് അതിപ്പോഴും ഇന്ദ്രിയങ്ങൾ ഇവിടെ നമ്മുണ്ട്. ഇന്ദ്രിയങ്ങൾ മാറ്റി വേറൊന്ന് കർത്താവ് പ്ലാൻ ചെയ്താൽ നമ്മൾ കാണുന്നില്ല, എന്നാൽ അത് ഇന്ദ്രിയമാണ്. ആ ഇന്ദ്രിയത്തിനാണ് ക്രൂശീകരണവും ഇന്ദ്രിയ ജയം അല്ലേ, വിക്ടറി. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിലെ അപ്പോസ്തലൻ വേറൊരു ഭാഗത്ത് പറയുന്നത്, ഞാൻ ഈ വചനം അറിയിച്ചതിന് ശേഷം തന്നെത്താൻ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കുക. അപ്പോൾ ദണ്ഡിപ്പിക്കുകയെന്ന് പറയുമ്പോൾ മുള്ളേക്കേറി കിടക്കുന്ന കാര്യമൊന്നും അല്ല. ഓക്കെ, ആ ദണ്ഡിപ്പിക്കുകയെന്ന് പറയുമ്പോൾ അടിമയാക്കുക, അതൊരു ആത്മാവിലുള്ള ഒരു ക്രിയയാണ് ദണ്ഡിപ്പിക്കുക. ആ ദണ്ഡിപ്പിക്കുക, നമുക്കതൊരു കറക്റ്റ് വാക്കല്ല, മലയാളത്തിന് വാക്കില്ല. പലതിനും ആത്മീയമായിട്ടുള്ള മേഖല നമുക്കത് ശരിയായിട്ട് അവതരിപ്പിക്കാൻ ഭൂമിയിൽ വാക്കുകൾ കുറവ് അല്ലേ. അതാ എൻ്റെ അല്പമായിട്ടുള്ളത് ഗ്രീസ് ഗ്രീക്ക് ഭാഷയിൽ. എന്നാൽ ഇപ്പം തന്നെ സ്നേഹം, നാല് തരത്തിലുള്ള സ്നേഹം ഗ്രീക്ക് ഭാഷയിലുണ്ട്, നാല് തരത്തിലുള്ള. മലയാളത്തിൽ സ്നേഹം എന്നൊരു വാക്കേ ഉള്ളൂ, ഇംഗ്ലീഷിൽ ലവ് എന്നൊരു വാക്കുകൾ. അപ്പോൾ നമുക്കത് അപ്പോൾ വാക്കുകൾ തുലം പരിമിതമാണ്, നമുക്കിതൊക്കെ അതിൻ്റെ ആശയങ്ങൾ കിട്ടാൻ അത് ആത്മാവിൽ നമുക്ക് ലഭിക്കണം. 24, ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. എൻ്റെ നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാലോ അതിനെ രക്ഷിക്കും. ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചു, ആ ജീവൻ എന്നുള്ള സോൾ ലൈഫ് എന്നുള്ളതാണ് ഒരു ട്രാൻസ്ലേഷൻ. സോൾ ലൈഫ്, ആ ലൈഫിന് ലോകമാണ് ഇഷ്ടം. ആ ലൈഫ് തനിക്ക് വേണ്ടി ജീവിക്കുന്ന, തനിക്ക് വേണ്ടി ജീവിക്കുന്ന ജീവിതം. എപ്പോഴും ഞാൻ ഞാൻ ഞാൻ, എനിക്ക് എനിക്ക് തനിക്ക് വേണ്ടി. എന്നാൽ ജീവിതത്തെ ദൈവത്തിന് വേണ്ടി ജീവിക്കുവാൻ കൊടുക്കുമ്പോഴാണ് തന്നെ താനുള്ള, ഇവിടെ വായിക്കുമ്പോൾ നഷ്ടമാക്കുന്നത്. തന്നെ താന് നമ്മുടെ ജീവൻ, ജീവിതം തന്നെയാണ്, അല്ലെങ്കിൽ സോൾ ലൈഫ് അല്ല, ഓഫ് കോഴ്സ് അത് ലൈഫ് ഓഫ് റിസറക്ഷൻ ലൈഫാണ് നമ്മുടെ പുതിയ ജീവന്. എന്നാൽ ഇപ്പോൾ നമ്മുടെ കരങ്ങളായാലും കണ്ണുകളും അതൊന്നും മാറുന്നില്ല, അത് സെയിം, അത് തന്നെയാണ്. ഇതെല്ലാം ഞാൻ ഓർപ്പിക്കുന്നു, നമ്മുടെ ഈ ശരീരം മുഴുവനായിട്ട് ദൈവത്തിന് വേണ്ടി അല്ലേ. നമ്മൾ റോമാലയൻ 8-ാമത്തെ അധ്യായത്തിലുള്ള വാക്യം ഭാഗങ്ങൾ, 6-ാമത്തെ അധ്യായത്തിലുള്ള ഭാഗങ്ങളത് എക്സ്പ്ലെയിൻ ചെയ്യും. നമ്മൾ കൊരിന്ത്യ ലേഖനത്തിൽ ചിന്തിച്ചതുപോലെ ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകും നിങ്ങളുടെ ശരീരം. നിങ്ങൾ വിലയ്ക്കുവാൻ നിങ്ങൾ താന്താങ്ങൾക്ക് ഉള്ളവർ അല്ല. അപ്പോൾ നമ്മൾ മടക്കി ദൈവത്തിന് കൊടുക്കുക. 6:11 വാക്യം, അവണ്ണം നിങ്ങളും പാപസംബന്ധമായി മരിച്ചവരെന്നും ക്രിസ്തു യേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവരെന്നും നിങ്ങളെ തന്നെ എണ്ണുവിൻ. ഇതാണ് മരിക്കുക എന്നുള്ളത്. അതായത് ഇവിടെ നാം വായിക്കുമ്പോൾ എൻ്റെ നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാലോ അതിനെ, അപ്പോൾ ആ ജീവന് രക്ഷിക്കും. സോൾ ലൈഫ് നമ്മൾ നോ പറയുമ്പോഴാണ് നമുക്ക് ഇത്, ഈ ശരീരം, മനസ്സ്, ഇതിൻ്റെ അവയവങ്ങൾ എല്ലാം ദൈവത്തിന് സമർപ്പിക്കാനും ദൈവത്തിന് വേണ്ടി ജീവിക്കുവാനും കഴിയും. അപ്പോൾ നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുന്നവരല്ല ആ ലൈഫിൽ.
നമുക്ക് വേണ്ടി ജീവിക്കുന്നവരാണ്. നമ്മളെപ്പറ്റി ചിന്തിക്കുന്ന ചിന്തയിൽ നിന്ന് കംപ്ലീറ്റ് ദൈവത്തിന് വേണ്ടി നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു. അതാണ് ഒരുവൻ തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ച ജീവന് വേണ്ടി ചിന്തിച്ച മൻ മിനിസ്ട്രിക്ക് വേണ്ടി ചിന്തിച്ച അല്ലെ അതിനെ കളയും കളയും. എന്നാൽ എൻ്റെ നിമിത്തമാ ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാലോ അതിനെ രക്ഷിക്കും. ഇവിടെ വായിക്കുമ്പോൾ അതുകൊണ്ട് നിങ്ങളും പാപസംബന്ധമായി മരിച്ചവർ എന്ന് ക്രിസ്തുയേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവർ നിങ്ങളെ തന്നെ എണ്ണുവി. നമ്മളെ മുഴുവൻ സമർപ്പിക്കും, നമ്മുടെ കുഞ്ഞുങ്ങളെ സമർപ്പിക്കും. വി വിൽ ടേക്ക് കെയർ ഓഫ്. ഹല്ലേലൂയ. നല്ല നമ്മൾ ചിന്തിക്കുന്ന മുഴുവൻ നമ്മെ പറ്റി ദൈവമക്കളുടെ ജീവിതം നമ്മൾ നോക്കുകയാണെങ്കിൽ സോൾ സെൻറ്റേഡ്, എല്ലാം ഞാനും എൻ്റെ കുടുംബവും എൻ്റെ പിള്ളേർ, ദാറ്റ്സ് വെരി ദി സെൻറ്റേഡ്. ഇത് പറഞ്ഞ് മനസ്സിലാക്കണം നമുക്കതിൽ ഈ ജീവിതം അല്ലേ. ഈ ജീവിതത്തിലേക്ക് ജീവിതത്തെ നമ്മൾ ആഗ്രഹിക്കണം. കർത്താവ് എനിക്കിത് മനസ്സിലാകുന്നില്ല, എന്നാൽ ഈ ജീവിതത്തിൽ വരാൻ ഞാൻ ആഗ്രഹിക്കും. ഹല്ലേലൂയ. ഞാൻ ആഗ്രഹിക്കും എന്നെ തന്നെ താഴ്ത്ത്. നമ്മുടെ ആ സിൻസിയറായിട്ടുള്ള അപേക്ഷ വളരെ ഇമ്പോർട്ടൻ്റ്. ഞാൻ ഒരു ഒന്ന് രണ്ട് സെൻറ്റൻസും ആഡ് ചെയ്യാൻ കർത്താവ് എന്ത് സംഭവിച്ചാലും അല്ലേ. ഇത് റിയൽ പ്രെയറാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പ്രാർത്ഥിക്കും എന്ത് സംഭവിച്ചാലും അതിന് എനിക്കൊന്നുമില്ലാതായി തീർന്നാലും ഞാൻ ഒന്നുമില്ലാത്തവനായി തീർന്നാലും കർത്താവ് ഇതെനിക്ക് ഈ ജീവിതം എനിക്ക് വേണം അല്ലേ. നമ്മുടെ ചുറ്റുപാടൊക്കെ നല്ല നമ്മുടെ ആ ഹൃദയത്തിൽ നിന്ന് ആഴത്തിൽ നിന്ന് ക്രിസ്തുവിനെ നേടേണ്ടത് പുസ്തകത്തിൻ്റെ അതൊക്കെ വായിക്കുമ്പോൾ ഞാൻ വായിച്ചു വിടുവാന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ നാൾ വായിക്കുമ്പോൾ ആ പാഷൻ പുസ്തകത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പൊങ്ങുന്നതായിട്ടുള്ള വെറും ഭംഗി വാക്കുകളല്ല, പാഴ്വാക്കുകളല്ല, അവൻ്റെ കഷ്ടാനുഭവം കൊണ്ട് കൂട്ടായ്മ അനുഭവിച്ചറിയുക. ചുമ്മാ അതൊരു ഭംഗി വാക്ക് പറയുകയല്ല, ഹീസ് റെഡി. അങ്ങനെയാണ് നമ്മൾ ക്രിസ്തുവിനെ നേടുന്നത്, വെറുതെ കിട്ടുകയല്ല. അത് ക്രിസ്തു എന്ന് പറയുമ്പോൾ തേജസ് അല്ലേ. ക്രിസ്തുവായ എല്ലാറ്റിനും എല്ലാം നമ്മളെ തന്നെ പിടിച്ചു വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം നമ്മളിൽ തന്നെ സെൻറ്റേഡ് ആകുകയാണ്. ഇവൻ ആത്മീയ സെൻറ്റേഡ് ആകുകയാണ്. എന്തെങ്കിലും പ്രാപിക്കുന്നത് ദൈവത്തിന് വേണ്ടി അല്ലേ. ഇപ്പം ശുശ്രൂഷ ചെയ്യുമ്പോൾ കൃപകൾ വേണം, വരങ്ങൾ വേണം. പക്ഷേ വരങ്ങൾ നമ്മുടെ ഷോയ്ക്കല്ല, നമ്മുടെ ഉള്ളിൽ അത് അറിയണം. നമ്മുടെ ഉള്ളിൽ അവനുമായിട്ട് എനിക്കൊരു കാര്യവുമില്ല എന്ന് പറയുന്നത് പോലെ ഈ അവനുണ്ടല്ലോ പഴയവൻ, അവൻ അവനാകണം. നമ്മളിപ്പോഴും സാത്താനെ നോക്കിയാണ് അത് പറയുന്നത് അല്ലേ. എന്നാൽ നമ്മളിൽ ഒരു വിരുദ്ധ ശക്തിയുണ്ട് അല്ലേ. നമ്മളെ ഈ പൂർണ്ണതയിലേക്ക് കൊണ്ടുവരുന്ന തടസ്സമായിട്ട് ശക്തിയുണ്ട് അല്ലേ. അവനൊന്നുമില്ലാതാണ്, അവനുമായിട്ട് നമുക്ക് യാതൊരു കാര്യവുമില്ല, ഒരു ബന്ധവുമില്ലാത്ത അവസ്ഥയിലാണ് അല്ലേ. എന്നാൽ നിങ്ങൾക്കത് കിട്ടുന്നു എങ്കിൽ പ്രാർത്ഥനയോട് അത് സംഗ്രഹിച്ച് ആ ജീവിതം കരസ്ഥമാക്കിക്കൊള്ളും. Amen TV Network, ക്രിസ്ത്യൻ ഇന്റർനെറ്റ് ചാനൽ, സുവിശേഷീകരണത്തിന്റെ വ്യത്യസ്ത മുഖം തേടിയുള്ള യാത്ര. യൂട്യൂബ് ആൻഡ് ഫേസ്ബുക്ക്, ആമേൻ ടി വി നെറ്റ്വർക്ക്, ട്രിവാൻഡ്രം, കേരള.